നമ്മൾ തമ്മിലാണ് മത്സരം. ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളിപ്പോ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയില് അബീന്റെ വീട്ടിലാണ്. അബീന്റെ പുതിയ വീട്ടിലാട്ടോ അല്ലേ, നമ്മള് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മള് കൊച്ചിയില് വരാൻ കാരണം എന്താ? സംഭവം യൂട്യൂബിന്റെ ഒരു ഇവന്റ് ആണ്, എന്താ പറയാ, ക്രിയേറ്റീവ് സമ്മിറ്റ്. അത് നമ്മളാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. നമ്മളും കാർത്തിക് സൂര്യയും അതേപോലെ തന്നെ ശരണ്യയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നല്ല ടെൻഷൻ ഉണ്ട്, എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കാര്യത്തിൽ നല്ല പേടിയുണ്ട്. അപ്പം ആ ഒരു ദിവസമാണെന്ന് കുറെ ക്രിയേറ്റേഴ്സ് ഉണ്ടാവും. കൊച്ചിയില് വില്ലിംഗ്ടൺ ഐലൻഡിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പൊ നമുക്ക് എന്തായാലും പോവാൻ സമയമായി. താഴത്ത് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇറങ്ങാം. മ്യൂസിക്കൽ നൈറ്റിൽ ഇട്ടാണ് നമ്മൾ അന്നൊന്നും കാര്യമായിട്ട് ഫോട്ടോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് വേണം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാല്ലേ. നല്ല രസമുണ്ട്. ഞാനും അന്നിട്ട് അതേ ജാക്കറ്റും അതേപോലെ തന്നെ ബ്ലാക്ക് ടീഷർട്ടാണ്. ബ്ലാക്ക് ടീഷർട്ട് ഇന്നലെ ഇവിടുന്ന് എന്താ പറയുക, സ്റ്റുഡിയോ പോയിട്ട് ഓടിപ്പോയി, പൂട്ടാൻ നേരത്തെ ഓടിപ്പോയി വാങ്ങിയതല്ലേ. പിന്നെ ഇവിടെ തന്നെയാണ് സിംപ്ലി സ്റ്റൈൽ ഉണ്ണീന്റെ വീടും അല്ലേ ആണെന്ന് ഇപ്പോ അനു പറഞ്ഞു, അബീന്റെ ഭാര്യ. അപ്പം നമ്മൾ വിളിച്ചിട്ടില്ല, എന്തായാലും അവിടുന്ന് ചിലപ്പോൾ ഉണ്ണി ഉണ്ടാവായിരിക്കും അല്ലേ. അപ്പൊ പറയാം, നമ്മൾ ഓല ബുക്ക് ചെയ്തിട്ട് ഭയങ്കര ഡിലേ അല്ലേ, ഒരു 10-15 മിനിറ്റ് എടുക്കും. അപ്പൊ അബി ഇവിടെ തൊട്ടെടുത്തിട്ടുണ്ട്, അബി കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു. എവിടുന്നേം പോകുമ്പോൾ ഒരു ചായ പിടിക്കണം, നേരെ പോണം അല്ലേ. പക്ഷെ ഇതിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ട്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടല്ലേ. ഉണ്ണി ഇവിടെ ഇത് എന്താ പറയാ, ഫ്ലാറ്റിനോട് മെർക്കുറി ജൂപ്പിറ്റർ അങ്ങനെ പറഞ്ഞ കുറെ ഫ്ലാറ്റുകളാണ് ഇത്. വന്നിട്ട് കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്താ പ്ലാൻ അറിയില്ല. നമ്മളെ പ്ലാൻ എന്താന്ന് വെച്ചാൽ, ഈ പരിപാടി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ തൃശ്ശൂർ പോയി പാലക്കാട് ഡിവിന്റെ കല്യാണത്തിന് പോകുന്നുണ്ട്. അതൊരു വ്ലോഗ് ചെയ്യുന്നതായിരിക്കും. എടാ, നിന്റെ സ്കിന്ന് നല്ലൊരു ഇതായിട്ട് വരുന്നുണ്ടല്ലോ, എന്താ സംഭവം? അപ്പൊ ഇതാ ഈ ഒരു ഔട്ട്ഫിറ്റ് ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോ ഈ ഒരു ഔട്ട്ഫിറ്റ് ഇടുമ്പോൾ നമ്മൾ നല്ലൊരു രീതിക്ക് നല്ലൊരു മേക്കപ്പ് ഒക്കെ ചെയ്യണം. അപ്പൊ ചെയ്യണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ബേസ് ആയിട്ട് നമ്മുടെ സ്കിന്നെ ടേക്ക് കെയർ ചെയ്യണം. പ്രത്യേകിച്ച് മൺസൂൺ സീസണും കൂടിയാണ്. അപ്പൊ നല്ല രീതിക്ക് ടേക്ക് കെയർ ചെയ്താലേ നമ്മുടെ മേക്കപ്പ് നല്ലോണം ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ക്ലെൻസ് ചെയ്യണം, അതിനുശേഷം നല്ലോണം മോയിസ്ചറൈസും ചെയ്യണം. അപ്പൊ നമ്മള് ക്ലെൻസർ ആയിട്ട് ഫസ്റ്റ് തന്നെ യൂസ് ചെയ്യുന്നത് ഡെർമാവൈവിന്റെ ഹൈഡ്രാ ക്ലെൻസർ ആണ്. നിങ്ങൾ മുന്നേ ഞങ്ങളുടെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ ഫേസിലുള്ള ഇംപ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. pH ബാലൻസ് ആണ്, മാത്രമല്ല സോപ്പ് ഫ്രീ ആണ്. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കും. ഇത് നമ്മുടെ ഫേസിലുള്ള എസൻഷ്യൽ ഓയിൽസ് സ്ട്രിപ്പ് ചെയ്ത് കളയാതെ തന്നെ നമ്മുടെ ഫേസിനെ ക്ലെൻസ് ആക്കുന്ന ഒരു അടിപൊളി ക്ലെൻസർ ആണ്. ഇതിലെ നാച്ചുറൽ കൊളോഡിയൽ ഓട്ട്മീലും അതേപോലെ തന്നെ സോഡിയം PCA ഉണ്ട്. അതാണ് നമ്മുടെ സ്കിന്നിന് നല്ല സോഫ്റ്റും സപ്പിളും ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ ന്യൂട്രിഡോവിന്റെ വിറ്റമിൻ ഇ മോയിസ്ചറൈസിംഗ് ലോഷൻ ആണ്. എനിക്കറിയാം ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ടാവും. അത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഞങ്ങളും കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിൽ വിറ്റമിൻ ഇ ഫോസ്ഫേറ്റ് ഉണ്ട്. അപ്പൊ അത് നമ്മുടെ സ്കിന്നിനെ നല്ലോണം മോയിസ്ചറൈസ് ചെയ്യും. മാത്രമല്ല നമുക്ക് ഏജിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര പവർഫുൾ ആയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ല രീതിക്ക് റിപ്പയർ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ന്യൂട്രിഡെർമിന്റെയും ഡെർമാവൈവിന്റെയും പ്രൊഡക്ട്സ് വേണമെങ്കിൽ ന്യൂട്രിഡെർമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാത്രമല്ല ഇത് ആമസോണിലും നൈക്കയിലും ഇതുവഴി ആ സ്ക്രീൻ പ്രൊഡക്ട്സിലും അവൈലബിൾ ആണ്. ഈ ഒരു മോയിസ്ചറൈസർ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. നമ്മൾ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കിന്നിനല്ല, ഒരു മാറ്റ് ഫിനിഷ് തരും. ഇത് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നല്ല സപ്പിളായിട്ടുള്ള സ്കിന്ന് നമുക്ക് തരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രൈമർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഡയറക്റ്റ് ഇനി മേക്കപ്പിലേക്ക് പോകും. ഈ ഒരു മോയിസ്ചറൈസിങ് ചെയ്യുമ്പോൾ നമുക്കൊരു പവർഫുൾ ഹൈഡ്രേഷൻ തരും. മാത്രമല്ല ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫുൾ ഡേ നമ്മുടെ സ്കിന്നെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള റെഡ്നെസ് ആക്നെ സ്പോട്സ് ഒക്കെ റിഡ്യൂസ് ചെയ്യും. ന്യൂട്രിഡെർമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പൊ അടിപൊളി ഓഫേഴ്സ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു പ്രീ മേക്കപ്പ് കോംബോ ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അതിൽ 10% ഓഫ് ഉണ്ട്. അതിലുള്ള നിങ്ങൾ ഈ ഡെർമാവൈവ് ഹൈഡ്രാ ക്ലെൻസർ മാത്രമാണ് നോക്കുന്നെങ്കിൽ അതിൽ 5% ഓഫ് ഉണ്ട്. ഡെർമാവൈവിന്റെ ഹൈഡ്രാ ക്ലെൻസർ എക്സ്ക്ലൂസീവ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ന്യൂട്രിഡെർമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അതുപോലെ ഐബീരിയ സ്കിൻ പ്രൊഡക്ട്സിലും. അപ്പൊ നിങ്ങൾക്ക് ന്യൂട്രിഡെർമിന്റെയും ഡെർമാവൈവിന്റെയും പ്രൊഡക്ട്സ് വേണമെങ്കിൽ ന്യൂട്രിഡെർമിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാത്രമല്ല ഇത് ആമസോണിലും നൈക്കയിലും ഒരേ സ്കിൻ പ്രൊഡക്ട്സിലും അവൈലബിൾ ആണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോ ഇതാ നമ്മൾ വേഗം റെഡി ആയി, നമ്മുടെ മേക്കപ്പ് ഒക്കെ ഫിനിഷ് ചെയ്തിട്ട് വേഗം ഓടട്ടെ. നല്ലവനായ അബി നമ്മളെ കൊണ്ടുപോവാണ് താജിലേക്ക്.
ഒന്നും കഴിക്കാത്തതിനോട് തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്ന് ചായം കുടിച്ചിട്ട് നേരെ പോയത് നേരെ നമ്മുടെ കൊച്ചിയിലുള്ള എന്താ വില്ലിംഗ്ടൺ ഐലൻഡിലെ താജിലായിരുന്നു പരിപാടി. അബി അവിടെ ഇറക്കിത്തന്നു, ഇറക്കിത്തന്നപ്പോൾ തന്നെ ആ അതുൽ ബ്രോ യൂട്യൂബിൻ്റെ മാനേജറാണ് നമ്മളെ നേരെ ഒരു ഡിസ്കഷൻ്റെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. കാരണം നമ്മളാണല്ലോ ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ നമ്മളൊരു പ്ലാനിങ് നടത്തിയിരുന്നു. അയ്യോ എനിക്കൊന്നൊരു ഒന്നും അറിയില്ല, കുറേ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പഠിച്ചു. ബാബയും ശരണ്യായിരുന്നു എൻ്റെ ഒരു ധൈര്യം, കാരണം ഇവരെ മുന്നിലിട്ടിട്ട് കാര്യങ്ങൾ പറയാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ നമ്മൾ വിചാരിച്ചത് അടിപൊളിയായിരുന്നു പരിപാടി കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാൽ ഈ നമ്മൾ ക്രിയേറ്റേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഫുൾ ആയി അടിച്ചു പൊളിച്ചൊരു പരിപാടിയായിരുന്നു. ബാബേ പേടിയുണ്ടോ? ശരണ്യ പേടിയുണ്ടോ? ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ രണ്ടാളും മുന്നിൽ നിന്നോ, ഞാൻ ബാക്കിലുണ്ട്. അപ്പൊ പരിപാടി തുടങ്ങാൻ പോവാണ്, സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. എന്തായാലും കേറി നോക്കാ, ഒരു ഐഡിയ ഇല്ല. വിജേട്ടാ, വിജേട്ടാ എത്തി. പിന്നെ പരിപാടി എന്ന് വെച്ചാൽ അടിപൊളിയായിരിക്കും. എല്ലാ സ്ഥലത്തും എന്താ പറയാ, നമ്മൾ കയറാൻ വേണ്ടി നിൽക്കരുത്, നമ്മൾ അനൗൺസ് ചെയ്ത് ജസ്റ്റ് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുന്ന തൊട്ട മുന്നേ നമ്മൾ ഒന്നും കൂടി ചായ കുടിച്ചു. അവിടുന്ന് യൂട്യൂബിന്റെ പരമായിട്ട് ചെറിയൊരു കടിയും കാര്യങ്ങളുണ്ടായി, കുടിച്ചിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. എന്താ പറയാ, കുറെ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് അന്നേരം ഒരു പേടി വന്നു, അതുവരെ ഒരു പേടി ഉണ്ടായിരുന്നില്ല. സ്റ്റേജിലേക്ക് കയറി നല്ല രീതിയിൽ നമ്മൾ ഹോസ്റ്റ് ഒക്കെ ചെയ്തു. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ്? നമ്മള് നല്ലോണം പേടിച്ചിരുന്നു, പക്ഷെ എന്താ പറയാ, എന്ന് വെച്ചാൽ നമ്മളെ ആൾക്കാരുണ്ടായിരുന്നു, വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് സംസാരിക്കുന്നവരെ അടിപൊളി. ബിജുവേട്ടനെ ആ സമയത്ത് ഒന്ന് അനുമോദിച്ചിരുന്നു, കാരണം ഇന്ത്യയിലല്ല ഏഷ്യയിൽ നമ്പർ വൺ ആണ് ബിജുവേട്ടൻ. കാരണം 53 മില്യൺ സബ്സ്ക്രൈബേഴ്സ് സിഇഒനെ കണ്ടു. കഴിഞ്ഞ തവണ ഒരു ഡൽഹി ഇവന്റിന് നമ്മൾ പോയില്ലേ, അവിടുന്ന് ഡയറക്റ്റ് യൂട്യൂബിന്റെ സിഇഒ ഒക്കെ വന്നിട്ട് ബിജുവേട്ടനോട് സംസാരിച്ചു, പ്ലേ ബട്ടനെ കൊടുത്തിരുന്നു കേട്ടോ. അയ്യോ അതൊക്കെ കൊണ്ട് അതൊക്കെ അവിടെ എല്ലാവരോടും പറയായിരുന്നു അതുൽ ബ്രോ. അതൊക്കെ ഒരു എന്താ പറയാ, അച്ചീവ്മെന്റ് ആണ്. നമ്മൾ തമ്മിലാണ് മത്സരം. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ഒരു ഫൺ സെഗ്മെന്റ് റീൽസ് ആയിട്ട് എടുക്കായിരുന്നു യൂട്യൂബിന്റെ ടീം. അവരെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നു, എന്തിനു കറക്റ്റ് ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. അവരൊന്ന് ഒരു സെഗ്മെന്റ് എടുക്കണമെന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്യായിരുന്നു. എന്ന് വെച്ചാൽ അവർ 5 ചോദ്യം ചോദിക്കും, അപ്പം ആ ഒരു ഡക്കില്ലേ, ഡക്ക് ഇങ്ങനെ പെപ്പേന്ന് അടിക്കുക, അപ്പം ആരാണ് ഉത്തരം പറയുന്നത് അവരെ അടിച്ചിട്ട് മുന്നോട്ട് വരിക. അങ്ങനെ അല്ല, ഇത് ക്ലിക്ക് ചെയ്തിട്ട് ഉത്തരം പറയുന്നിട്ട് മുന്നോട്ട് വരിക, അതായിരുന്നു ഗെയിം. നല്ല രസമുണ്ടായിരുന്നു, ബാബ തന്നെ ജയിച്ചു. കാരണം അവർക്ക് ഒരുപാട് ഉത്തരങ്ങൾ അവർ അറിയായിരുന്നു. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം ശരിയാക്കി, പക്ഷേ അവള് ജയിച്ചു. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ, എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന സമയത്ത് ഫ്രെയിം അടിച്ച് തരും എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, അത് എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലൈറ്റിലും കാര്യങ്ങൾക്കൊക്കെ. നമുക്കത് പോകുന്ന സമയത്ത് ഫ്രെയിമായി തന്നിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലായിരുന്നു നമ്മളെ എന്താ പറയുക, സ്ലൈമ് വെച്ചിട്ടൊരു ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അതിലെല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് ബട്ടർഫ്ലൈസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടിപൊളിയായി ചെയ്തു. അത് ആ സാധനം യൂസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്ന നല്ല രസമുണ്ടായിരുന്നു, അത് നമുക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സെക്ഷനും അതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് അവിടുന്ന് ഫുഡ് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒരു ബീഫ് ബിജുവേട്ടനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ബിജുവേട്ടൻ അത് ബീഫ് നല്ലോണം കഴിച്ചിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സെക്ഷൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ അടുത്ത സെക്ഷനിൽ കാർത്തിക് ബ്രോ ഒക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. എനിക്ക് തോന്നുന്നു എന്തോ ഒരു ആവശ്യത്തിനാണ് പോസ്റ്റ് ചെയ്യാൻ, യൂട്യൂബിൽ എന്തോ പോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. ഫോട്ടോസൊക്കെ എടുത്തു, അത് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കയറി. എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ സെക്ഷനിലും ഫുൾ എനർജി ആയിരുന്നു അടുത്ത സെക്ഷനിൽ. അത് നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു. കാർത്തിക് ബ്രോയും കൂടി വന്നപ്പം ഫുൾ പവർ ആയിരുന്നു, കാരണം പ്രത്യേകിച്ച് ആങ്കർ ആണല്ലോ കാർത്തിക് ബ്രോ, അതുകൊണ്ട് ആ പവർ ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഞെട്ടിച്ച് എന്താ വെച്ചാൽ, ഒരു ഗിഫ്റ്റ് തന്നു, സ്പെഷ്യൽ ഗിഫ്റ്റ് ആയിട്ട് നമ്മൾ ഹോസ്റ്റ് ചെയ്തതിന്. അത് പൊട്ടിച്ചിട്ട് അടിപൊളിയാണ്, പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ഡിബിന്റെ കല്യാണത്തിന് പോകാൻ പറ്റിയില്ല. ട്രെയിനിലാണെങ്കിലും അയ്യോ, ട്രെയിനിൽ രാത്രി തൊട്ട് രാവിലെ വരെ ടിക്കറ്റ് ഇല്ലാത്തതിനെ കൊണ്ട് നമ്മൾ ടിക്കറ്റ് എന്ന് വെച്ചാൽ എന്താ പറയുക, ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. സ്ലീപ്പറിൽ കയറി ടിക്കറ്റ് ട്രൈ ചെയ്തു, പക്ഷെ കിട്ടാൻ ഒരു ട്രെയിൻ കയറിയിട്ട് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്ന് വെച്ചാൽ കോഴിക്കോട് എത്താനായപ്പോൾ ടിക്കറ്റ് കിട്ടിയത്, ഒരു സ്ഥലത്ത് ഇരുന്നത് അതുവരെ നിന്ന് വന്നതാണ്. അയ്യോ സൈഡായിപ്പോയി, സെൻസറിക്കൊക്കെ വയ്യാണ്ടായിപ്പോയി, സൈഡായിപ്പോയി. അതുകൊണ്ട് ഇന്നാണൊന്ന് നമ്മൾ തല പൊക്കിയത്. ഇത്രയും ദിവസം ഷോർട്സൊക്കെ ആയാലും പഴയ വീഡിയോസാണ് ഇട്ടത്. അപ്പം നമുക്ക് കല്യാണത്തിന് പോകാൻ പറ്റാത്തൊരു ഭയങ്കര സങ്കടമുണ്ട്, കാരണം നമ്മൾ ഫുൾ പ്ലാൻ ചെയ്ത ഡ്രസ്സൊക്കെ എടുത്തിട്ടായിരുന്നു വന്നത്, പക്ഷേ നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പം എന്തായാലും അന്നത്തെ ഒരു ദിവസം കൊച്ചി അടിപൊളിയായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് ഹോസ്റ്റ് ചെയ്തത് എല്ലാം അടിപൊളിയായിരുന്നു.
ഒരുപാട് പുതിയ യൂട്യൂബേഴ്സിനെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. കുറെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടും ആദ്യമായിട്ട് മീറ്റപ്പിന് വന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു നമുക്കറിയുന്നത്. അവരൊക്കെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.